ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇവനിംഗ് വ്ലോഗ് ആണ്. മാത്രമല്ല ക്രിസ്മസ് വരെയല്ലേ, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഡെക്കറേഷനും ഒക്കെ ആയിട്ട് ഒരു കുട്ടി വ്ലോഗാണ് കേട്ടോ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിരിക്കുന്ന ട്രീ എന്ന് പറഞ്ഞത് ഒറിജിനൽ ട്രീ ആണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്തുള്ള വെമ്പായത്ത് എന്നുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ MRP വന്നിട്ട് 700 ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ മാത്രം റേറ്റാണ് 700. പിന്നെ വന്നിട്ട് ആ ഒരു ബ്ലാക്ക് കളർ ചട്ടി ഉണ്ടല്ലോ, ആ ചെടി ചട്ടിയുടെ വില 200, റെഡും 200 ആണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്ന ഒരു മരമാണ്. എന്താ ക്രിസ്മസ് ട്രീ തന്നെയാണ് കേട്ടോ, പുറത്തുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാനായിട്ട് നന്നായിരിക്കും. അപ്പോൾ ഞാനത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് എപ്പോഴും നല്ലതല്ലേ. പ്ലാസ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതെടുത്ത് വെക്കണം, പിന്നെ വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ വീണ്ടും ചെയ്യണം, അങ്ങനെയല്ലേ. പക്ഷേ നമുക്ക് ഇതുപോലെ ഒരു പ്ലാന്റാണ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ അല്ലേ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു മരവും ആവും, ഒരുപാട് നാൾ നമുക്ക് ക്രിസ്മസ് ട്രീ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല നമ്മൾ ഈ ചട്ടിക്കകത്താണ് നടന്നതെങ്കിൽ ഒരുപാട് വലിയ മരമായിട്ട് അങ്ങ് പോകത്തുമില്ല. നമുക്ക് ഒരു പരുവത്തിനുള്ള ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് എല്ലാ വർഷവും ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, കവറിനകത്തായിരുന്നു ഇതുണ്ടായിരുന്നത്. അതിനെ കൊണ്ടുവന്നിട്ട് പറമ്പിൽ പോയിട്ട് കുറച്ച് മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ചുമന്ന ചട്ടിയിൽ മണ്ണാണ്. പിന്നെ ഈ ഒരു കറുത്ത ചട്ടിക്കകത്ത് കുറച്ച് മണ്ണിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മറ്റേ ആ ഒരു കവറുണ്ടല്ലോ, അതിനെ പൊളിച്ച് കളഞ്ഞു. എന്നിട്ട് ഭയങ്കര വെയിറ്റ് കേട്ടോ, നന്നായിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ എടുത്തിട്ട് നമ്മുടെ ആ ഒരു ബ്ലാക്ക് ചട്ടിക്കകത്ത് ഇറക്കി വെച്ചു. അടിയിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം വേര് ഓടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ റെഡ് കളറിൽ എടുത്തുകൊണ്ട് വന്ന ആ ചട്ടിക്കകത്ത് കുറച്ച് മണ്ണുണ്ട്. അതിനകത്ത് കുറച്ച് ചകിരി ചോറും ചാണകവും ഉണ്ട് കേട്ടോ. മണ്ണിന് വളക്കൂറ് കിട്ടാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ്. ചാണകത്തിൻ്റെ ഉണങ്ങിയ ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും അതുപോലെ തന്നെ കുറച്ച് മണ്ണും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ എല്ലാ വശത്തും ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ നമുക്ക് ആ ഒരു ചട്ടീനെ ഫില്ല് ചെയ്തെടുക്കണം. ഇത് ദൂരത്തുനിന്ന് കാണുന്നതുകൊണ്ട് ആ കറുത്ത കളറിൽ ചട്ടി കുറച്ച് എന്താ പറയുക, ചെറുതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടിയാണ്. അതുപോലെ തന്നെ ഇതിന് ഒറ്റയ്ക്ക് ഇനി ഒരാൾക്ക് വെക്കാൻ പാടാണ് കേട്ടോ. ചെടി മാത്രം അതിൻ്റെ കുറച്ച് മണ്ണ് മാത്രമായിരുന്നെങ്കിൽ നമുക്ക് നല്ല പോലെ പൊക്കിയെടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ നമ്മളെ ക്രിസ്മസ് ട്രീനെ ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഏകദേശം ആദ്യം ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കുളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പോയി കുളിക്കുകയാണ് ചെയ്തത്. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ വന്നിട്ട് മണ്ണിലൊക്കെ അങ്ങനെ ചെയ്യണ്ടേ. അപ്പോൾ അതിനേക്കാൾ നല്ലത് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ അതെല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ക്രിസ്മസ് ട്രീ പ്ലാസ്റ്റിക്കിൻ്റെതാണല്ലോ എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്ലാന്റ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ റേറ്റ് കുറഞ്ഞതും ഉണ്ട്, 500, 200, 400 ആ ഒരു റേറ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇതിൻ്റെ ഹൈറ്റ് ചെറുതായിരിക്കും, എന്താ പിന്നെ ഒരു പന്തലിപ്പും കുറവായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അങ്ങനെ ഒരെണ്ണം വാങ്ങിയിട്ട് ഇതുപോലെ വലിയൊരു ചട്ടിക്കകത്ത് നട്ടുവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ഉപയോഗിക്കാനായിട്ട് വരും. കാരണം ഇത് വളർന്ന് വളർന്നല്ലേ വരുന്നത്. ചട്ടിക്കകത്താണെങ്കിലും ഒരു രണ്ടാൾ പൊക്കത്തിനോളൊക്കെ പോകാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര ആൾ പൊക്കത്തിനൊപ്പം പോകാറുണ്ട്. ഇപ്പോൾ ഇത് തന്നെ ഏകദേശം എൻ്റെ ഹൈറ്റിനൊപ്പത്തോളം ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനെല്ലാം നല്ല പോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് മൂട്ടിൽ നല്ല പോലെ തന്നെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കണ്ടാ ദൂരത്തു നിന്ന് നോക്കുമ്പോൾ ആരും പറയില്ല പ്ലാസ്റ്റിക് അല്ല എന്ന് പറയില്ല. പ്ലാസ്റ്റിക് ആണെന്നേ തോന്നത്തുള്ളൂ കേട്ടോ, കാരണം ആ ഒരു ഭംഗിയുണ്ട് ആ ഒരു ചെടിക്ക്. ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ കുറച്ച് ഈ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴത്ത് കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് വളരെ അഫോർഡബിൾ റേറ്റിലാണ്, 200 something ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നാത്തൂനും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ടും എനിക്കും മാത്രമായിട്ട് നമ്മൾ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ എല്ലാവരും കൂടെ, നമ്മൾ കുട്ടികളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് എന്താണ് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഓരോ തൊപ്പി വീതം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനം എല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട്, നമ്മുടെ കുട്ടികളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ല രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ എന്താണെന്നറിയോ, അതിനകത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ആ ഒരു ഗിഫ്റ്റ് ഐറ്റംസ് പോലുള്ളതും അതുപോലെ തന്നെ ആ ബൾബ് പോലത്തുള്ളതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളില്ല, അത് കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏകദേശം ഇത്ര വലിപ്പമുള്ളൊരു പ്ലാന്റാണ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റാണെങ്കിൽ പോലും ഒരു രണ്ട് ഇത് വാങ്ങിക്കുക. അതായത് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കുന്ന ഇത് ഒരു സെറ്റ് ഡെക്കറേഷൻ സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ രണ്ട് സെറ്റ് വാങ്ങിക്കുക, എങ്കിലേ നമുക്ക് എല്ലായിടത്തേക്കും തികയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് അതൊന്ന് മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നന്നായിട്ട് തന്നെ അതിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം രണ്ടുപേരും നാത്തുവിൻ്റെ മക്കളാണ്, പിന്നെ ഒന്ന് എൻ്റെ മോനുമാണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. പിന്നെ എന്താണ്, അപ്പോൾ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം പിന്നെ ഞാൻ നോക്കുമ്പോൾ ഫെറി ലൈറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റി വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, വന്നില്ല. ചിലത് നമുക്ക് ഭയങ്കര ഡിലേ ആവുന്നുണ്ട് കേട്ടോ പ്രോഡക്റ്റൊക്കെ വരാനായിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു കേട്ടോ വയ്ക്കാനായിട്ട്, അത് മൂട്ടിലിരിക്കുവാണ്, അതിനെ എടുത്ത് സെറ്റ് ചെയ്യണം. കാരണം സെൻറ്ററിലൊരു ഒരു എന്താ പറയുക, ഒരു തണ്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിൽക്കാനായിട്ട് പറ്റൂ. കാരണം അവിടെ ഒരു തണ്ടില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ നമ്മുടെ സ്പോഞ്ച് ഉണ്ടല്ലോ, അതായത് നമ്മൾ തെർമോക്കോളിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് ആ ഹോളിനകത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് തീർക്കിലിറക്കി വെച്ചിട്ടാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ആ സ്റ്റാർ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഫെയറി ലൈറ്റ് നിങ്ങൾ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. മാത്രമല്ല നൈറ്റ് ടൈമിലെ വ്യൂവിനാണ് അടിപൊളി വ്യൂ എന്ന് പറയുന്നത്, നല്ല ഭംഗിയായിരിക്കും കത്തുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ളത്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി ഫുഡ് അടിക്കാനായിട്ട് വൈകിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഫാമിലി, നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അവിടെ നിന്ന് ഏകദേശം കിളിമാനൂരാണ് കേട്ടോ പോണത്. ഫേമസ് ആയിട്ടുള്ളൊരു അത്ര വലിയ ഭയങ്കര വലിയ ഹോട്ടലല്ല, പക്ഷേ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ഒരു വഴിയോര കടയിൽ നിന്ന്, അതിൻ്റെ പേര് തന്നെ വഴിയോര കടയിൽ നിന്നാണ്. പക്ഷേ ഫുഡുണ്ടല്ലോ, സൂപ്പറായിട്ടുള്ള ഫുഡാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഈ ഒരു എന്താണ് വഴിയോര കടയെക്കുറിച്ച് റിവ്യൂവും കാര്യങ്ങളും വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താണ് യൂട്യൂബിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. നമ്മൾ ടൈം കിട്ടുമ്പോഴൊക്കെ പുറത്തേക്ക് പോയാൽ ഫുഡ് അതുവഴിയാണ് പാസ് ചെയ്ത് പോകണമെങ്കിൽ, ഒരു പക്ഷേ നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, ഫുഡ് കഴിക്കാൻ കുറച്ചൊന്ന് ലേറ്റായി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഇവിടെ വന്നിട്ട് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത്രയും നല്ല ഫുഡാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ഉണ്ടാവും നമ്മളിപ്പോൾ താമസിക്കുന്നിടത്തു നിന്ന് ഈ ഒരു ഷോ എന്താ വഴിയുടെ കടയിലേക്ക് പോകാം. കിളിമാനൂരാണ് കേട്ടോ, കിളിമാനൂർ എത്തണ്ട, പാപ്പാല കുറവൻകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നല്ല ഫുഡാണ്, ഞാൻ മെനു ലിസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, വെജും നോൺ വെജും എല്ലാം കൂടെ മിക്സഡ് ആണ്. പക്ഷേ എങ്കിലും അവിടുത്തെ ഏറ്റവും എന്താ പറയുക ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് നാടൻ കോഴിയും അതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഫ്രൈ ആയാലും പെരട്ടായാലും കറിയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെ, ചെറിയൊരു റെസ്റ്റോറൻറ്റ് പറയുന്നത് നമുക്ക് പറയാൻ പറ്റും. ഇതേപോലെ ചെറിയൊരു ഫാമിലി കോട്ടേജ് പോലെയാണ്, ഇങ്ങനെ സിംഗിൾ കോട്ടേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള സീറ്റും അതിനനുസരിച്ചുള്ള കാര്യങ്ങളുമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 4-5 ഉണ്ട്. എപ്പോഴും ചെന്നാലും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ നാത്തൂൻ കാണാത്തവർക്ക് വേണ്ടിയിട്ട്, പിന്നെ ഹസ്ബൻഡ്, മോൻ, നാത്തൂൻ്റെ മക്കൾ, എൻ്റെ അമ്മായിയമ്മയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഇതാണ് കേട്ടോ എൻ്റെ മദർ ഇൻ ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ആണ് പോയത്. അപ്പോൾ നാത്തൂൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല, പുള്ളി ജോലിയുടെ ആവശ്യമായിട്ട് പാലക്കാട് തന്നെയാണ്, വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഫുഡ്, നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ്. പിന്നെ ഫേമസ് ആയിട്ടുള്ള എന്താണ് കപ്പ പുഴുക്കാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയത്, മീൻകറി, പിന്നെ കോഴി, നാടൻ കോഴിക്കറിയാണ്, നാടൻ കോഴിക്കറിയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഞണ്ട് തോരൻ, കടവ തോരൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കൂന്തൽ തോരൻ ഇല്ലേ അതാണ്. പിന്നെ പറോട്ട, നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറെ 2 നൈറ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ ലേറ്റായിട്ടാണ് വന്നത്. നമ്മുടെ കരിമീൻ ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കരിമീൻ കൂട്ടുന്നത്. ഒരുപാട് പ്രാവശ്യം ഞാൻ പിന്നെ കൂട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടന്നിട്ടേയില്ല, പക്ഷേ ഇപ്പോഴാണ് കരിമീൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കൂട്ടുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അത്ര ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. മനസ്സിൽ നമ്മൾക്ക് ഇങ്ങനെ കരിമീൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പറയില്ല എന്തൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിൽ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ വിചാരിച്ച് വെക്കും, പക്ഷേ ഫുഡ് കഴിക്കുന്ന സമയത്ത് കണ്ടോ ഇതാണ് കരിമീൻ. എനിക്കെന്തോ അങ്ങനെ അത്ര വലിയ ടേസ്റ്റായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഇത് കൊഞ്ച് ഫ്രൈ ആണ് കേട്ടോ, ഇതാണ് കൊഞ്ച് ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡാണ്, നമുക്കിങ്ങനെ ഒരു സമയം എന്താ പറയുക ഫാമിലിയായിട്ട് ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ ഹസ്ബൻഡ് കടയൊക്കെ അടച്ചിട്ട് വന്നിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗ്. ഞാൻ ഒരുപാട് അങ്ങ് വലിച്ച് നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ അടുത്തുള്ളവരാണ്, പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു ഹോട്ടലിൽ പോയി ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, നല്ല വൃത്തി, നല്ല നീറ്റ്നെസ്സും നല്ല ഫുഡും ഒക്കെയാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇത് എത്ര നല്ല കഴിച്ചിടത്തോളം വെച്ചിട്ടുള്ള അനുഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാൻ എന്തായാലും, അതുവരേക്കും ബൈ.